Hello friends, nama kita baru di video ini kelihatan sangat. Abang, nama kita nama car anda kerja yang mana pun. Ini COVID ini situasi yang kerja pada kini. Ia lockdown sama tak ke mandi berada order itu teri kerak kuar. Tapi elegan itu teri selly orang ada. Pernya seat tak ke orang itu teri fungus ay. Angganya noro utam perasaan. Abang fully interior nama kita exterior kita semuanya kita kerja yang mana. Ini pula ya. Abang, nama kita ini mandi. Belajar kita nama kita Caggo mobile steam washing unit ini. Apa, abang, abang, kita patutnya ada orang, abang, ada satu franchise ini, kan, dua beri mana turun, dan, kami kepam, abang, kita, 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 Pada mulanya ni lagi ada nasi pucuk take away, sponge agak dicium orang. Kita, kita orang orang ni ada le air pucuk, side panel le air pucuk, full le vacuum je, steam je, clean je, pergi ke. Ini exhibit ni, perwasta seat, kita kerja kerja ni ada budiman. Kita orang orang, kita orang orang ni seat air pucuk mati, itu separate itu kerja pergi ke. Orang platinum pakai illa engine room cleaning orang ulupadun nonda, apa engine room nalar di sana clean je tu bodoh kuah pakai jila. Dia ada? Eh? Ina te? Ah. Kamu baca yang mana carpet illa itu beri dia. Ah. Diberi aja, pernah tu puding macam baru ni kan? Ah, powerful lah ya orang datar. Powerful lah, macam mana? Macam mana? Ini kan ada kalangan yang bahkan jadi dalam ini beri. Apa nama kita? Ini kau terpilih lalu, lalu. Tidak ada miring nampak. Tidak ada. Steam lalu. Ah. Ada macam mana? Minimum tiga tulang kari yang lalu. Ini buat itu boleh katanya lalu. Adakah nama kita? Semua clean cian itu banggar perasa. Ah, itu lalu orang ceri kiri kan jangan merah. Brush itu beri jam macam mana? Ah. Entah macam mana. Brush itu beri jam ini mana tu nuri orang ni. Ah. Nuri macam ni. Beri otot itu. Orang ni beri otot. Kita steam je dia ni jangan terukai macam ni. Macam ni. Ah. Macam ni. Steam undang kita mesin ni tu. Steam chamber. Ini apa? Ini. Ini mungkin orang type lotion garing lopi, ni. Shampoo iya nak? Ah, saya itu glass shampoo. Ah. Mana tak sambung lagi? Ah. Ini saya itu dark powder. Ah, shampoo. Wax. Mana korang ikut saya? Okay. Ini dia orang already kari, macam ni kepala tu ada. Malah, malah kerja kerja itu clean aja tu. Steam aatra ubi je tu, lebarlah orang ubi je tu. Shampoo itu aja ni. Ipa finally ada wash itu. Adipun kau tu ngerti dikit kan? Okay, kan dulu. Ini semua portion. So, itu seatin dekatnya kan? Kita ini aju ceria mayun dia terlalu. Ia ada ada bahang lah. Kena warna. Kalau utari ada kalau garis dikit na. Ini tu boleh terlalu. Karya ngalum seatin ini tu boleh ada bahang lah. Kena. Kalau utari ada kalau garis dikit na saling lah. Tapi ada kena warna. Kalau nama kita ada depth terlalu cleaningnya. Sehingga kalau ada ada kalau potul. Karena kita steam ubi kan? Karena angin itu aju in depth cleaning nama kita lebih. Pencin deh, semua orang itu, itu pertaya dari itu adalah material itu adalah nalar ini dia clean je dari itu. Orang macam macam bodi ada, bodi ada kerja semua orang ada. Kalau ni engine, nanti orang ceria ceria orang ada. Nanti ada apa ada, atau lain nanti ceria ceria, nanti yang berapa orang ke orang. Pada ke mana orangnya, kerja kerja orang dah macam clean je dia baca dulu. Semua orang itu berita, nanti battery ada, nanti battery ada front area, ada ke semua orang nanti nalar pertaya itu nanti ceria itu. Pada nanti orang ke orang Perkhidmatan orangnya, nama kita itu boleh kita mati dulu, leh. Pelalau boleh kita mati dulu, dengan apa? Steamnya mati dulu. Steam wash ni dia guna untuk macam ordinary washing, nama kita yang berapa liter orang berlalu, nama kita urusan di kerja mandi boleh kandi. Orang ceri kita berlalu dengan 4 liter berlalu, matra nama kita boleh cakap. Jangan orang ini orang berlalu. Maksimum 4 atau 5 liter berlalu. Mandi ada shape, size sendiri. Atau yang berlalu nama kita awasnya berlalu. Pernah nama kita utri berlalu guna kerja yang baca atau baca kita nama kita steam guna. Nalai di itu ni kerja edukan betul. Ini disinfection aana mainnya. Terancur,
ഇത്ര നല്ല ഡിഗ്രിയുള്ള ചൂട് വരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ജേംസിനെയൊക്കെ ഡിസ്ഇൻഫെക്ട് ചെയ്യാൻ പറ്റും. ആദ്യം കിട്ട ഷാംപു ആയിരുന്നു ആദ്യം കിട്ട ഓൾ പർപ്പസ് വേണ്ടി ഇതിനുവേണ്ടിയുള്ള പൂക്കലൊക്കെ ഫംഗസ് ഒക്കെ നമ്മള് വേറൊരു കാര്യം നമ്മള് ഒരു സൈഡിൽ ചെല്ലുമ്പോ ചിലപ്പം 500 രൂപ നോർമൽ വാഷനൊക്കെ ആയിരിക്കും പോകുന്നത്. ഏറ്റവും കുറഞ്ഞ റേറ്റ് ഏറ്റവും കുറഞ്ഞ നോർമൽ വാഷ് 500 രൂപ. അത് എക്സ്റ്റീരിയർ മാത്രമോ? എക്സ്റ്റീരിയർ മാത്രമല്ല, ഇന്റീരിയർ ഫുൾ നമ്മൾ സ്റ്റീം വാഷും ചെയ്തായിരുന്നു. മൊത്തം സ്റ്റീം വാഷ് ചെയ്യും. ഡാഷ്ബോർഡ് പോളിഷ് കിട്ടും. നമ്മള് വേറെ വെളിയിലൊക്കെ സർവീസ് ചെയ്തിട്ട് ഡാഷ്ബോർഡ് ഒന്നും പോളിഷ് ഒന്നും തരുന്നത് അങ്ങനെ കുറച്ച് കിട്ടും. ഈ ഒരു സീറ്റും ആ ഒരു സീറ്റും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അവിടെ അവിടെ അത് കഴുകാതെ ഇട്ടിരിക്കുന്നത്. ഇതിപ്പം കഴുകി കഴിഞ്ഞപ്പോൾ എന്തുവായെന്ന് നോക്കി മങ്ങിയിരിക്കുന്ന ഹെഡ് ലാമ്പൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഹെഡ് ലാമ്പ് രജിസ്ട്രേഷൻ ഒരു ആഡ് ഓൺ എക്സ്ട്രാ എടുക്കാം. 300 രൂപയാണ് റേറ്റ് വരുന്നതിൻ്റെ. ഇതിപ്പം കണ്ടില്ല, അവരിപ്പോൾ അതിൻ്റെ കോട്ടിങ് കഴിഞ്ഞു, നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ ആ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന പരിപാടി കഴിഞ്ഞു. ഇതിപ്പോൾ നല്ല രീതിയിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സൈഡും കൂടെ ചെയ്യണം. ഇനി ഈ ഒരു സൈഡും കൂടെ ചെയ്യണം. ഈ സൈഡ് കണ്ട് ഇച്ചിരി പൊടി പോലെ പിടിച്ചിട്ട് ഒരു മങ്ങിയിരിക്കുക ഗ്ലാസ്. അപ്പോൾ ഈ ഗ്ലാസ് മങ്ങിയതൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഗിയറിൻ്റെ ഇവിടെയും ഈ ഭാഗങ്ങളും അതുപോലെ തന്നെ നമ്മളധികം കൈ കൊണ്ട് ചെല്ലാത്ത ഭാഗങ്ങളൊക്കെ ഇവിടെ ഒത്തിരി ചെളി അടിഞ്ഞു കൂടി കിടക്കുന്നതായിട്ടുണ്ട്. നമ്മുടെ ഫ്ലോർ മാറ്റ് ഒക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്ത് കഴിപ്പിക്കുക. അപ്പം ഇത് കഴുകി കഴിയുമ്പോഴത്തേനും അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും നമുക്ക്. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു മെയിൻ ഘടകമാണല്ലോ ഇത് മെയിൻറ്റെയിൻ ചെയ്തിടുക എന്നുള്ളത്. കുറച്ച് നാളത്തേക്കെങ്കിലും അതിനിപ്പോ നമുക്കിപ്പോ എന്തോ ഇപ്പം നമ്മുടെ ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഷാമ്പു പോലെ ഇടുവോ? അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇതിനകത്ത് ഇനിയിപ്പോ വേറെ എന്ത് യൂസ് ചെയ്താലും നമ്മൾ അതിന്റെ ആ ഒരു തുണി ഇട്ട് തുടച്ച് പൊടി കളയുക. അതേ ഉള്ളൂ, പൊടി അങ്ങനെ പെട്ടെന്ന് പിടിക്കത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാളെടുക്കും. ഇപ്പൊ നമ്മള് പറയുന്നത് ഇനിയിപ്പോ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ മാസം ജസ്റ്റ് ഒരു വാഷ് മാത്രം ചെയ്താൽ മതി. ഓരോ മാസം അല്ലെങ്കിൽ അഴുക്കാവുന്ന സമയത്ത് ജസ്റ്റ് ഒരു വാഷ് മാത്രം ചെയ്താൽ ചുമ്മാ സ്റ്റീം ചെയ്ത് വിടാം. സ്റ്റീം വാഷ് ചെയ്ത് വിട്ടാൽ മതി. 2 ദിവസം 2.5 മാസം അല്ലെങ്കിൽ 2.5-3 മാസം കഴിയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് മതി. അതനുസരിച്ച് ലാസ്റ്റ് ഒരു 500 രൂപീസ് തൊട്ട് 3000 വരെ റേഞ്ചിങ് ഉള്ള പ്ലാൻസ് ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പം നമ്മുടെ സ്യൂട്ടബിലിറ്റി അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പ്ലാൻ നമുക്ക് സെലക്ട് ചെയ്ത് അത് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഈ കൺട്രോൾസും കാര്യങ്ങളും സർക്യൂട്ടൊക്കെ പോകുന്നതല്ലേ, അപ്പം എങ്ങനെയാ സ്റ്റീം അടിക്കുന്നുണ്ട്? ആ സൈഡിലോട്ട് വരുന്നത് അടിക്കത്തില്ല, ഡിസ്റ്റൻസ് ഇട്ട് സ്റ്റീം അടിക്കും. ഡിസ്റ്റൻസ് ഇട്ട് അടിക്കത്തേ ഉള്ളൂ. ആ ഒരു നീരാവി ഇവിടെ വരുമ്പോൾ അത് തുടച്ചു കിടക്കും. ആ ഓക്കെ. അത് നമ്മളിപ്പം ഈ പാക്കേജ് നമ്മുടെ പ്ലാറ്റിനം പാക്കേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ലെയർ നിങ്ങൾ അങ്ങനെ തേച്ചിട്ടാണോ സ്റ്റീം അടിക്കുന്നത്? ഇതിപ്പം നമ്മുടെ പ്ലാറ്റിനം പാക്കേജ് ആയതുകൊണ്ടാണ് ഈ പ്രത്യേക ലിക്വിഡ് ഒഴിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് അടിക്കും. സ്റ്റീം ഒന്നും അടിച്ചിട്ട് ഒന്നോളം തുടച്ച് ഭയങ്കര പ്രയാസമുള്ള കാര്യമല്ലേ. അപ്പൊ നമുക്ക് ഒരു കാർ ക്ലീനിങ് മാത്രമല്ല, നമുക്കിപ്പോ വീട്ടിലെ സോഫ ക്ലീൻ ചെയ്യണം അല്ലെങ്കിൽ വലിയ വലിയ കാർപ്പറ്റുകളൊക്കെ ഉണ്ട് അതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവരെ തന്നെ കോണ്ടാക്ട് ചെയ്യാന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തൊക്കെ സാനിറ്റൈസ് ചെയ്യുക, കാർ സാനിറ്റൈസ് ചെയ്യുക. ടാക്സി കാറൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് സാനിറ്റൈസ് ചെയ്യേണ്ടി വരും. പിന്നെ എൻജിൻ റൂം വാഷിങ്, ഒത്തിരി പൊടിയൊക്കെ അടിഞ്ഞ് കിടക്കുന്ന സ്ഥലം എൻജിൻ റൂം, അപ്പോൾ അവിടെയും ക്ലീൻ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഗ്രീസിങ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ വരും. നമുക്ക് 10 ആണെങ്കിൽ നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരാം. പേ വഴി പേ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്, ഫോൺ പേ, ഗൂഗിൾ പേ, അതുപോലത്തെ യു പി ഐ വഴിയൊക്കെ പേ ചെയ്യണമെങ്കിൽ. നമ്മുടെ എസ്റ്റിമെൻ്റ് കണ്ടില്ല, അത് ഒരു സൈഡിൽ കൂടെ പുഹ അടിപ്പിക്കുന്നുണ്ടെ എല്ലായിടത്തോടും വന്നുകൊണ്ടിരിക്കുക സ്റ്റീമിൻ്റെ പുഹ. കൊള്ളാം. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടും നമുക്ക് ആ വെൻ്റ്, എ സിയുടെ വെൻറ്റും കാര്യങ്ങളും എല്ലാം. നമ്മളിവരുടെ ടോപ്പ് പ്ലാൻ അല്ല, അല്ലെങ്കിൽ താഴെയുള്ള ഒരു പ്ലാറ്റിനം പ്ലസ് പ്ലാൻ എടുത്തിരിക്കുന്നത്. ക്യാഗോടെ വേറൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ അവർ നമുക്ക് വണ്ടി അവസാനം വാക്സും കൂടെ ചെയ്തിട്ടാണ് തരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രൈസിന് അഡ്വാൻറ്റേജ് ആണ്. അങ്ങനെ നമ്മുടെ
വണ്ടിയൊക്കെ നല്ല വൃത്തിയായിട്ട്, ഇപ്പൊ ഡാഷ് ബോർഡൊക്കെ കണ്ടില്ലേ, നല്ല തിളങ്ങി നിൽക്കുകയാണ്. സീറ്റെല്ലാം നമ്മൾ ഒരു സാനിറ്റൈസിങ് കൂടെ ചെയ്തായിരുന്നു. അപ്പം സീറ്റും എല്ലാം നല്ല രീതിയിൽ തന്നെ ഇപ്പം വൃത്തിയായി നിൽക്കുകയാണ്. നല്ല മണം ഇപ്പോൾ അകത്തോട്ട് കയറുന്നുണ്ട്. എ സി മിന്നകത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ പെർഫ്യൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ആ സ്മെല്ലും ഒക്കെ അങ്ങ് പോയി കിട്ടി. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ല ക്യാഗോടെ ഒരു ഫുഡ് മാറ്റ് പോലെ, ഒരു നമ്മൾ താഴെ ഇടാൻ വേണ്ടി ഒരു ചെറിയൊരു പേപ്പറൊക്കെ തന്നിട്ടുണ്ട് അവർ. അപ്പോൾ നമ്മുടെ കാർ വാഷിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാഗോ ടീം ഇവിടെ അവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു വണ്ടി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. ഇവര് രാവിലെ തൊട്ട് തന്നെ ഇവിടെ വന്ന് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് തന്നെ ചെയ്തു. കഴിഞ്ഞപ്പോ എത്ര മണിയാണ്, 5 മണിയാണ്, രാവിലെ 10 മണിക്ക് വന്നു. ഇത്രയും സമയം വളരെ ഇൻഡെപ്തിൽ തന്നെയാണ് നമ്മുടെ കണ്ടി മുഴുവൻ കഴിയുന്നത്. ഓക്കെ, സ്റ്റീം ഉപയോഗിച്ചു. സോ താങ്ക് യു. നിങ്ങളെ പത്തനംതിട്ടയ്ക്ക് അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ വന്ന് കഴിയണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി, കാഗോ സർവീസിനെ കോൺടാക്ട് ചെയ്താൽ മതി. സോ നമുക്ക് മറ്റൊരു ദിവസം ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കണ്ടുപിട്ടാൽ. അതുവരെ ഗുഡ് ബൈ.